ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈൽ ആടുചന്തയുടെ വിശേഷങ്ങളുമായിട്ടാണ്. ഇന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മത്സര കച്ചവടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1 മണിക്കൂർ കൊണ്ട് തന്നെ ചന്ത കാലിയാവുന്ന രീതിക്കുള്ള കച്ചവടമാണ് നടക്കുന്നത്. ഒരുപാട് ആടുകൾ വന്നിട്ടുണ്ട്. വളർത്തുകുട്ടികളും നല്ല മുട്ടനാടുകളും കറവേള ആടുകളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ആടിന് 4500 രൂപയാണ് ചോദിക്കുന്ന വില. അവർ 4000 രൂപയ്ക്ക് വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞേക്കാണ്. നല്ല കറവയുള്ള ഒരു ആടാണ്, 4000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് പടപട ആടുകളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കാരണം ഇന്നൊരു 5-6 വണ്ടി തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ മത്സരിച്ച ആടിനെ വാങ്ങുകയാണ്. നമ്മളിവിടെ നിന്ന് വന്നവർക്ക് ആടിനെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇന്ന് ആടിനും നല്ല അത്യാവശ്യം വില കിട്ടുന്നുണ്ട്. കർഷകർക്ക് നല്ല നല്ല ആടുകൾ വന്നിട്ടുണ്ട്. സൂപ്പർ ആടുകൾ തന്നെയാണ്. ഒരറ്റത്തു നിന്ന് ഒരറ്റത്തേക്ക് വരുമ്പോഴത്തേക്കും ആട് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവർ വാങ്ങിയത് വീണ്ടും അവർ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ഇന്നൊരു മത്സര കച്ചവടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. വീഡിയോ എടുക്കാൻ തന്നെ സമയം കിട്ടുമെന്നറിയില്ല. ഞാൻ ഓടി ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണ്. ഇഷ്ടംപോലെ ആടുകൾ അതാ വാങ്ങിക്കൊണ്ട് വരികയാണ്. ഞാനിപ്പോൾ അവർ വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെ വണ്ടിയുടെ അടുത്തു നിന്നാണ് വീഡിയോ എടുക്കുന്നത്. പടപട അവർ ഓടി നടന്ന് ആടിനെ മേടിക്കുകയാണ്. 4-5 വണ്ടികളാണ് അവരെ വണ്ടി വന്നിട്ടുണ്ട്. അവർ വയ്യങ്കര ആടിൻ്റെ ടൈം കഴിഞ്ഞ് നേരെ ഇവിടെയാണ് വന്നതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ആടിനെ വാങ്ങാൻ. ആടിന് ഇന്ന് അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ട്. ഇവിടെയും 2 വണ്ടി അവരുടെ കിടപ്പുണ്ട്. 5 വണ്ടി മൊത്തം തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. സാധാരണ 1-2 വണ്ടികളാണ് വരുന്നത്. അപ്പോൾ വന്ന ആടുകളെല്ലാം അവർ വാങ്ങി അവർ വണ്ടിയുടെ അടുത്തേക്ക് കെട്ടിയിരിക്കുകയാണ്. നമുക്ക് ചന്തയ്ക്കകത്ത് പോയി വീഡിയോ എടുത്ത് ഇറങ്ങുന്ന മുമ്പായിട്ട് അവർ എല്ലാം വാങ്ങി വരികയാണ്. ശരിക്കും നല്ല ആടുകൾ തന്നെയാണ് അവർ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. മത്സര കച്ചവടം തന്നെയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ 2-3 ആടുകൾ വാങ്ങി മാറ്റി കെട്ടിയിരിക്കുകയാണ്. ഏകദേശം വളർത്തുകുട്ടികൾ ഒരു 1000 രൂപ മുതൽ ഇന്നത്തെ ഒരു ചന്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഞാനൊരു കുട്ടിക്ക് വില പറഞ്ഞിട്ടുണ്ട്, 750 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അവർ ലാസ്റ്റ് 1000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് ഒരു മുട്ടൻകുട്ടിയാണ് ചെറുത്. അതാ ഇവിടെ നിൽക്കുന്ന ഈ മുട്ടനാടിന് 19 രൂപയാണ് ചോദിക്കുന്നത്. ആ വലിയ മുട്ടനാടിന് 19000 രൂപയാണ് ചോദിക്കുന്ന വില. നല്ല ഹൈറ്റും ഇടനീളമുള്ള കുട്ടി തന്നെയാണ്. അതാ ഇവിടെ ഒരു നല്ലൊരു ചുന്ദര മുട്ടനാട് നിപ്പോൾ ഉണ്ട്. ഒരു 5000 വാങ്ങി മാറ്റി കെട്ടിരിക്കുകയാണെന്ന് തോന്നുന്നത്. അവിടെ ഒരു തള്ളയൊരു കുട്ടി എന്താ ഇവിടെ ആരോ വാങ്ങി മാറ്റി കെട്ടിരിക്കുകയാണ്. എന്തെന്നറിയില്ല, ഇത്രയും ദിവസം നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു കച്ചവടം നടക്കുന്ന കണ്ടിട്ടില്ല. പടപട കച്ചവടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. വരുന്ന ആടുകൾ അപ്പോഴപ്പോഴും തന്നെ അവർ ആ 5 വണ്ടിക്കാർ മത്സരിച്ച് തന്നെ വില പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോവുകയാണ്. എവിടെ ഒരു മുട്ടനാട് നിപ്പോൾ ഉണ്ട്. നല്ല സ്പീഡിലാണ് ഇന്ന് കച്ചവടം നടക്കുന്നത്. ഈയൊരാടിന് 16 രൂപയാണ് ചോദിക്കുന്ന വില. ആടുകൾക്കൊക്കെ ഇന്ന് അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ട്. കാരണം അവർ വന്ന് നല്ല രീതിക്ക് ആടിനെ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് സാധാരണ പോലെ ഒരു തണുപ്പം കച്ചവടമല്ല ഇന്ന്, നല്ല സ്പീഡായിട്ടുള്ള കച്ചവടമാണ് നടക്കുന്നത്. ഈ 2 കുട്ടിയും തള്ളയും കൂടെ 26 രൂപയാണ് ചോദിക്കുന്ന വില. 26000 രൂപ. അതിൻ്റെ 2 കുട്ടികൾ തന്നെയാണ്. ഏകദേശം 4 മാസം പ്രായമായ കുട്ടികളാണ്. നല്ല വലിയ കുട്ടികളാണ്. ഇപ്പോഴും അതിൻ്റെ നിന്ന് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഇവിടെ നിന്ന് ഒരു തള്ളയും കുട്ടിയും ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ വില ചോദിച്ചിട്ടില്ല. ഒരുപാട് ആടുകൾ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റോളം ആയതേ ഉള്ളൂ ചന്ത തുടങ്ങിയിട്ട്. ചന്ത ആടുകളെല്ലാം പകുതിയായിരിക്കുകയാണ്. ഈ 2 കുട്ടികൾക്ക് 5000 രൂപയാണ് ചോദിക്കുന്ന വില. 5000 രൂപ ഏകദേശം ഒരു 4 രൂപയ്ക്ക് അത് കച്ചവടം നടക്കും. ഇഷ്ടംപോലെ ആടുകൾ വന്ന് ഇതാ പടപട മേടിച്ചുകൊണ്ട് പോവുകയാണ് അവരെല്ലാം. നിങ്ങൾക്ക് വീഡിയോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ ഒരു സെക്ഷൻ വീഡിയോ എടുത്ത് അങ്ങ് കറങ്ങി വരുമ്പോൾ അടുത്ത സെക്ഷൻ കാലിയാവുകയാണ്. 18 രൂപയ്ക്കാണ് ഈ ആട് ഒരു ചോദിക്കുന്ന വില. അവിടെ ഒരു നല്ലൊരു മുട്ടനാടിനെ വാങ്ങിച്ച് മാറ്റി കെട്ടിയിരിക്കുകയാണ്. എന്തായാലും ഒരു അടിപൊളി കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഈ ആഴ്ച കാണാൻ സാധിച്ചത്. ഇത്രയും വീഡിയോ ഇവിടെ വന്നെടുത്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പടപട എന്നുള്ള കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വണ്ടിയിൽ കുറച്ച് ആടുകൾ വേടിച്ച് മാറ്റി കെട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അപ്പുറം സൈഡ് ചെല്ലുമ്പോൾ അവിടെ ആട് കുറയും. എവിടെയും മേടിച്ചുകൊണ്ടൊന്ന് പടപട കെട്ടുകയാണ്.
സ്പീഡായിട്ടുള്ള കച്ചവടമാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു ചന്ത ഒരു ഉഷാർ ചന്ത തന്നെയാണ് നടക്കുന്നത്. കച്ചവടക്കാർക്ക് നല്ല വില കിട്ടുന്നുണ്ട്. വാങ്ങുന്നവരും കൊടുക്കുന്നവരും അധികം നഷ്ടമില്ലാതെ തന്നെയാണ് കച്ചവടങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇത്രയും ആടുകൾ വിറ്റുമാറിപ്പോയത്. സ്പീഡായിട്ടുള്ള കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളത്തുകുട്ടികളും ഒരുപാട് വന്നിട്ടുണ്ട്. സ്പീഡായിട്ടുള്ള കച്ചവടമാണ്. സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം 28 മൈൽ ജംഗ്ഷനിലാണ് ഈ ചന്തയുള്ളത്. ചന്ത ദിവസം വ്യാഴാഴ്ചയും ഞായറാഴ്ചയുമാണ്. ഉച്ചയ്ക്ക് 1 മണി മുതലാണ്. ആടിനെ വാങ്ങുവാനോ വിൽക്കുവാനോ ഉള്ളവർ 1:30 ആകുമ്പോൾ ചന്തയിലെത്തേണ്ടതാണ്. ഈയൊരു കുട്ടിക്ക് 2000 രൂപയാണ് ചോദിക്കുന്ന വില. അവരൊരു 1.25 രൂപ വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്. 1250 രൂപ കൊടുത്തിട്ടില്ല. ഏറ്റവും കുറച്ചൊക്കെയാണ് ഇന്ന് വില പറയുന്നത്. എന്നാലും കൊച്ചു കുട്ടികളെടുക്കാൻ അധികാരം വരുന്നില്ല ഇന്ന്. ഞാൻ ഒരു കുട്ടിക്ക് വില പറഞ്ഞിട്ടുണ്ട്. അത് എന്താവുമെന്നറിയില്ല. അവർ ലാസ്റ്റ് 1000 രൂപയ്ക്ക് എനിക്ക് തരാമെന്ന് പറഞ്ഞ് ഞാൻ വലുതായിട്ട് അതിൽ കൈ കൊടുക്കുന്നില്ല. കാരണം തള്ളേരോടെ പാല് കുടിച്ച് നിന്ന കുട്ടിയാണ്. ഇതാണ് ഈ 2 കുട്ടികളാണ് 6000 രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. അതിനാരോ വാങ്ങിയെന്ന് തോന്നുന്നു. അങ്ങ് പിടിച്ചോണ്ട് പോവുകയാണ്. അതിന് നല്ല നല്ല വളത്തുകുട്ടികളും വന്നിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ലൊരു കുട്ടി ഇതാ ഇവിടെ വാങ്ങി മാറ്റി കെട്ടിയിരിക്കുകയാണ്. ആ തള്ള എൻ്റെ കുട്ടിയാണെന്ന് തോന്നുന്നു. കണ്ടറക്ക അവർ പിന്നെയും 4-5 ആടുകൾ അത് ഒത്തു വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഇന്ന് സ്പീഡായിട്ടുള്ള കച്ചവടം തന്നെയാണ്. ഒരു രക്ഷയില്ല. അന്തം വിട്ട കച്ചവടം തന്നെയാണ്. പടപട എന്നുള്ള കച്ചവടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചന്ത ഏകദേശം പകുതി കൂടുതൽ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനി അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ കച്ചവടം നടക്കാൻ നിൽക്കുന്ന ആടുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വിറ്റ് പോയിരിക്കുകയാണ്. ഏകദേശം 1.5 മണി ആയതേ ഉള്ളു. 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ചന്ത കാലിയാവാനുള്ള ചാൻസ് ഉണ്ട്. തള്ളയും 2 കുട്ടികളും കൂടെയാണ്. 16 രൂപയാണ് അതിന് ചോദിച്ച വില. ആ മുട്ടനാടും കച്ചവടമായതോ കൊണ്ട് പോകുന്നു. അതിനെ ഇതാ ഇവിടെ 2 മുട്ടനാട് നിപ്പുണ്ട്. 24 രൂപയാണ് അതിന് 2 രൂപയുടെ ചോദിക്കുന്ന വില. 12 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള വില പറയാം. അല്ലെന്ന് അവരൊന്നും പറയത്തില്ല. 1 രൂപയിലും നമുക്ക് ചന്തയിൽ അവർ പറയുന്ന കട്ടി വില പറയാം. ഈ കുട്ടിക്ക് 2000 രൂപയാണ് അവർ ചോദിക്കുന്ന വില. അവർ 1250 രൂപ പറഞ്ഞ ആ കുട്ടിക്ക്. അവിടെ ഒരു ചെറിയൊരു പിടിവലി 500 രൂപയുടെ കേസിൽ നടക്കുകയാണ്. ഈ കുട്ടിയാണ് 1000 രൂപയ്ക്ക് എനിക്ക് തരാമെന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ 750 രൂപ പറഞ്ഞിട്ടുള്ളു. കച്ചവടം നടക്കുന്ന മട്ടില്ല. അവർക്ക് 1000 രൂപ തീർത്ത് വേണമെന്ന് പറയുകയാണ്. 1000 രൂപയ്ക്ക് എനിക്ക് അത് കുഴപ്പമില്ല എടുക്കാം. പക്ഷേ ഞാനത് കച്ചവടം വിട്ടിരിക്കുകയാണ്. അത് വേറൊരാൾ വന്ന് 1000 രൂപയ്ക്ക് വാങ്ങി. ഇതാ ആടുകളൊക്കെ വാങ്ങിക്കൊണ്ട് വണ്ടി പോവുകയാണ്. ചന്ത ഏകദേശം കാലിയാണ്. ഇനി ഒരു 10 മിനിറ്റ് മാക്സിമം, ഒരു 10 മിനിറ്റ് കൊണ്ട് ചന്ത മൊത്തം കാലിയാവും. കാരണം അവർ പറഞ്ഞില്ല ഇത്രയും ആള് വരുമെന്ന് ആടിനെ വാങ്ങാൻ. സാധാരണ തമിഴ്നാട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ വണ്ടികൾ വരുന്നതാണ്. അതായത് 2 കൂടെ 19 രൂപയ്ക്ക് മേടിച്ചിരിക്കുകയാണ്. അപ്പം ഒരുപാട് ആളുകൾ വന്നത് കൊണ്ട് പെട്ടെന്ന് ആട് വിറ്റ് തീർന്നിരിക്കുകയാണ്. ഇനി ഒരു തുച്ഛമായൊരു 10-15 ആട് കൂടെ ഉള്ളു. ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നിൽക്കുന്ന അവരെല്ലാം വാങ്ങി വണ്ടികളിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചന്തയിൽ ആട് കാലിയായി. തുച്ഛമായ ഒരു 5-10 ആട് കൂടെ ഇനിയുള്ളു. ഇതാ വണ്ടികളെല്ലാം തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു സൂപ്പർ ഡൂപ്പർ കച്ചവടം തന്നെയാണ് ഇന്ന് നടന്നത് 28 മൈൽ ചന്തയിൽ. ഇത്രയും നാൾ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു കച്ചവടം കാണാൻ സാധിച്ചത്. സൂപ്പർ തന്നെയാണ്. ഒന്നും പറയാനില്ല. അടിപൊളി. ഇനി അവിടെ ഇവിടെയൊക്കെ 1-2 ആടുകളൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. ഇത് അടുത്ത വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ആടിനെ വാങ്ങി നിറച്ച് ഫില്ല് ചെയ്ത് പോവുകയാണ്. ഇവിടെ ഒരു 4.75 ആടിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും കച്ചവടമായി. 4.75 ഈ ആട് കച്ചവടമായി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.